സലമ റളിയല്ലാഹു അൻഹു ഉമ്മു സലമ റളിയല്ലാഹു അൻഹയെ ഒട്ടകത്തിന്റെ മുകളിൽ കയറ്റിയിരുത്തി മകനായ സലമ റളിയല്ലാഹു അൻഹുവിനെ അതാ ഉമ്മു സലമ റളിയല്ലാഹു അൻഹയുടെ മടിയിൽ കയറ്റിയിരുത്തുകയാണ്. സുബ്ഹാനല്ലാഹ്. യാത്ര തുടങ്ങി മക്കയിൽ നിന്ന്. മക്കയുടെ അതിർത്തി കടക്കുന്നതിന് മുമ്പ് സുബ്ഹാനല്ലാഹ് അതാ വരുന്നു കുറെ ആളുകള്. ആരാണ് അവരെന്നറിയോ? മഖ്സൂം എന്ന് പറയുന്ന ഗോത്രക്കാരിൽപ്പെട്ട ആളുകളാണ്. സുബ്ഹാനല്ലാഹ്. അവര് വാഹനം തടഞ്ഞു നിർത്തി. വലിയ വാക്കുതർക്കങ്ങളുണ്ടായി, വലിയ പ്രശ്നങ്ങളുണ്ടായി. സുബ്ഹാനല്ലാഹ്. അവസാനം എന്ത് ചെയ്തു എന്നറിയോ? വാക്കുതർക്കം മൂർച്ഛിച്ചു. നിനക്ക് വേണമെങ്കിൽ പോകാം, ഭാര്യയെ കൊണ്ടുപോകാൻ സമ്മതിക്കില്ല. അവര് വാശി പിടിച്ചു. ശത്രുക്കളതാ വാശി പിടിക്കുകയാണ്. ഉമ്മു സലമയെ വിട്ടുതരൂല. നിങ്ങൾക്ക് വേണമെങ്കിൽ പോകാം. സുബ്ഹാനല്ലാഹ്. അബൂ സലമ റളിയല്ലാഹു അൻഹു ആണെങ്കിലോ ഉമ്മു സലമ റളിയല്ലാഹു അൻഹയെ പിരിഞ്ഞു നിൽക്കുന്നത് സഹിക്കാൻ കഴിയൂല. വേദന ആരോട് പറയാനാണ്? വിഷമം ആരോട് പറയാനാണ്? സുബ്ഹാനല്ലാഹ്. ശത്രുക്കൾ പറയുകയാണ്, ഇല്ല ഇല്ല, നിങ്ങളുടെ കൂടെ നിങ്ങളുടെ ഭാര്യയായ ഉമ്മു സലമയെ വിട്ടുതരൂല. ഉമ്മു സലമ റളിയല്ലാഹു അൻഹയെ അവര് കൊണ്ടുപോയി. അറിയോ മുഅ്മിനീങ്ങളെ, അബൂ സലമ റളിയല്ലാഹു അൻഹുവിന്റെ ഗോത്രക്കാരും അവിടേക്ക് എത്തിപ്പെടുകയാണ്. അവര് പരസ്പരം തർക്കങ്ങളിൽ ഏർപ്പെടുകയാണ്. ആ തർക്കത്തിന്റെ അവസാന ക്ലൈമാക്സ് എന്താണെന്നറിയോ? സുബ്ഹാനല്ലാഹ്. ചുരുക്കി പറയട്ടെ, അബൂ സലമ റളിയല്ലാഹു അൻഹുവിനോട് മദീനയിലേക്ക് പോകാൻ പറഞ്ഞു. ഉമ്മു സലമ റളിയല്ലാഹു അൻഹയെ ആ ഗോത്രക്കാര് കൂട്ടിക്കൊണ്ടുപോയി. സുബ്ഹാനല്ലാഹ്. അതേ സലമ എന്ന് പറയുന്ന അവരുടെ മകനുണ്ടല്ലോ, ആ മകനെ വിട്ടുതരികയില്ലെന്ന് അതേ അബൂ സലമയുടെ ഗോത്രക്കാരും വാശി പിടിച്ചു. വലിയ സംഭവ വികാസങ്ങളാണ്. വിട്ടുതരൂല, പോകാൻ സമ്മതിക്കൂല, മകനെയും പോകാൻ സമ്മതിക്കൂല, ഭാര്യയെയും നിങ്ങളുടെ കൂടെ വിടൂല. അബൂ സലമ റളിയല്ലാഹു അൻഹു ദുഃഖം പേറിക്കൊണ്ട് ഉമ്മു സലമ റളിയല്ലാഹു അൻഹയുടെ മുഖത്തോട് മുഖം നോക്കി വേർപിരിയുകയാണ്. വേർപാടിന്റെ വേദന പറഞ്ഞറിയിക്കാൻ കഴിയുമോ? ലോകത്ത് തുല്യതയില്ലാത്ത സ്നേഹബന്ധങ്ങളിലൂടെ ജീവിതം വലിയ പാഠമാക്കിയ ഭാര്യ ഭർത്താക്കന്മാരാണ് അബൂ സലമ റളിയല്ലാഹു അൻഹു ഉമ്മു സലമ റളിയല്ലാഹു അൻഹു. അവർ രണ്ടുപേരും രണ്ട് ഭാഗത്താവുകയാണ്. അബൂ സലമ റളിയല്ലാഹു അൻഹു മദീനയിലേക്ക് പോകുന്നു. കുട്ടിയെയാണെങ്കിൽ അവരുടെ ഗോത്രക്കാര് കൊണ്ടുപോവുകയാണ്. ഉമ്മു സലമ റളിയല്ലാഹു അൻഹു ഒറ്റക്കാവുകയാണ്. വേദനയോടെ മക്കയുടെ അതിർത്തിയിൽ താമസിക്കുന്നു. എല്ലാ ദിവസവും ഉമ്മു സലമ റളിയല്ലാഹു അൻഹ എന്ത് ചെയ്യുമെന്നറിയുമോ? ഈ പ്രശ്നം നടന്ന സ്ഥലമുണ്ടല്ലോ, അവിടെ വന്ന് കരയാൻ തുടങ്ങി. എല്ലാ ദിവസവും അവിടെ വരും. ഭർത്താവിനെ ഓർത്തിട്ട് കണ്ണിലൂടെ കണ്ണുനീറുകൾ ഒഴുക്കും. സ്വന്തം മകനെ കാണുന്നില്ല, സ്വന്തം ഭർത്താവിനെ കാണുന്നില്ല. ആരോട് പരിഭവം പറയാനാണ്? ആരോട് വേദന പറയാനാണ്? സുബ്ഹാനല്ലാഹ്. എന്ന്
എന്നെങ്കിലും ഒരിക്കൽ എന്റെ ഭർത്താവ് തിരിച്ചു വരും, എന്റെ മകൻ തിരിച്ചു വരുമെന്ന് വിചാരിച്ച് എവിടെ നിന്നാണോ അവരെ ഗോത്രക്കാര് കൂട്ടിക്കൊണ്ടുപോയത് അവിടെ രാവിലെയാകുമ്പം വരും ഉമ്മു സലമ റളിയല്ലാഹു അൻഹാ. എന്നിട്ട് കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി സമയങ്ങളോളം അവിടെ കാത്തു നിൽക്കും. എന്റെ പ്രിയപ്പെട്ട ഭർത്താവായ അബൂ സലമ റളിയല്ലാഹു അൻഹു വരുന്നുണ്ടോ? സുബ്ഹാനല്ലാഹ്. എല്ലാ ദിവസവും ഈ സ്ഥലത്തെത്തിയിട്ട് മഹദിയവറുകൾ ഇങ്ങനെ കരയുകയാണ്. ഒരു മാസക്കാലമല്ല, 2 മാസക്കാലമല്ല, 5 മാസക്കാലമല്ല, ഒരു വർഷക്കാലത്തോളം നിരന്തരമായി ആ കൂട്ടിക്കൊണ്ടുപോകൽ നടന്ന ആ സ്ഥലത്ത് വന്നിട്ട് ഉമ്മു സലമ റളിയല്ലാഹു അൻഹാ കരയാറുണ്ടായിരുന്നുവത്രേ. വലിയ മഹാന്മാര് രേഖപ്പെടുത്തുകയാണ്. മുഅ്മിനീങ്ങളെ എന്തൊരു വേദനയായിരിക്കുമല്ലേ സ്നേഹനിധിയായ ഒരു ഭർത്താവിനെ നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അതൊരു ഭാര്യക്ക് സഹിക്കുമോ? ഞാൻ ഇന്ന് അബ്ദുറഹ്മാൻ ഇബ്നു ഔഫിന്റെ ഖബറിടത്തിൽ നിന്നാണ് വരുന്നത്. ഖബറിടക്കൽ ചെന്ന് ഞാൻ ബുർദയുടെ അവസാന വരികൾ ചൊല്ലി അബ്ദുറഹ്മാൻ ഔഫിന് വേണ്ടി ഞാൻ ഇങ്ങനെ ദുആ ചെയ്യുമ്പോ എന്റെ കണ്ണിലൂടെ അറിയാതെ കണ്ണുനീരുകൾ വന്നുപോയി. ഞാൻ സിയാറത്തും കഴിഞ്ഞ് ഞാനതാ അബ്ദുറഹ്മാൻ ഔഫിന്റെ വീട്ടിലേക്ക് കടന്നു ചെല്ലുമ്പോ ഞാൻ ഇങ്ങനെ ചിന്തിച്ചു പോയി. ആ വീട്ടിന്റെ അകത്തളങ്ങളില് ഒരു റൂമിന്റെ ഉള്ളില് സ്വന്തം ഭർത്താവ് മരണപ്പെട്ട വേദനയോടെ 6 മാസം ഗർഭിണിയായ ഒരു സഹോദരിയുടെ മനസ്സ് എത്രമാത്രം വേദനിക്കുന്നുണ്ടാകും. നഷ്ടപ്പെട്ടു പോയല്ലോ, ഇനി കാണൂലല്ലോ, ഇനി തിരിച്ചു വരൂലല്ലോ. എന്റെ വയറ്റിന്റെ അകത്തളങ്ങളിൽ വളർന്നുകൊണ്ടിരിക്കുന്ന ആ കുഞ്ഞിന് ഒരു ഉപ്പയെ നഷ്ടപ്പെട്ടത് പോലും അറിയാതെ ആ കുഞ്ഞതാ ആ ഗർഭപാത്രത്തിന്റെ ഉള്ളിൽ വളരുകയാണ്. സുബ്ഹാനല്ലാഹ്. ലോകത്ത് ചില ആളുകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ക്രൂരതകളാണ്. ഓ മനുഷ്യ, ഈ ക്രൂരതകൾ അവസാനിപ്പിക്കണേ. നേതൃത്വത്തിലിരിക്കുന്നവരോട് പറയാനുള്ളത്, ആരായിരുന്നാലും നിങ്ങൾ എത്ര വലിയ നേതൃത്വമായിരുന്നാലും സ്വന്തം അതേ അനുയായികളെ, സ്വന്തം മണികളെ മാനിഷാദ പഠിപ്പിക്കാനുള്ള ഉത്തരവാദിത്വം നിങ്ങൾക്കുണ്ട് കേട്ടോ. ആരോട് പറയാനാണ്? 6 മാസം ഗർഭിണിയായ ആ സഹോദരിയുടെ മനസ്സ് ഞാനൊന്ന് കൽബ് കൊണ്ട് കണ്ടുപോയി. ഞാനൊന്ന് ചിന്തിച്ചു പോയി. ഭർത്താവ് ഗൾഫിൽ പോയതല്ല, എപ്പോഴെങ്കിലും തിരിച്ചു വരുമെന്ന പ്രതീക്ഷയില്ല, ഇനി കാണാൻ കഴിയുമോ എന്ന പ്രതീക്ഷയില്ല. അങ്ങനെ സർവ്വ പ്രതീക്ഷകളും അസ്തമിച്ച് ഇന്നലെ വരെ എന്റെ കൂടെയുണ്ടായിരുന്ന എന്റെ ഭർത്താവ് ഇന്ന് 6 അടി മണ്ണിലാണല്ലോ. എത്രമാത്രം ആ സഹോദരിയുടെ കൽബ് വേദനിക്കുന്നുണ്ടാകും. സ്നേഹനിധിയായ ഒരു ഭാര്യയും ഒരു ഭർത്താവിനും അവരുടെ വേർപാട് സഹിക്കാൻ കഴിയൂല. ഉമ്മു സലമ റളിയല്ലാഹു അൻഹാ അതേ ദുരന്തം നടന്ന സ്ഥലത്ത് വന്നിട്ട് പൊട്ടി പൊട്ടി കരയുകയാണ്. സ്വന്തം ഭർത്താവിനെ ഓർക്കുകയാണ്, വേദനയോടെ കഴിയുകയാണ്. ഓ മുഅ്മിനീങ്ങളെ, നിങ്ങൾ ചിന്തിക്കണോ, ഒരു വർഷക്കാലത്തോളം ആ കരച്ചിലുണ്ടായത്രേ. എന്തൊരു ഭാര്യ ഭർത്താക്കന്മാരാണല്ലേ, എന്തൊരു സ്നേഹമാണല്ലേ. ഒന്ന് പോയി കിട്ടിയാൽ എത്ര നന്നായിരുന്നു എന്ന് വിചാരിക്കുന്ന ഒരു കാലമാണല്ലോ ഇന്നത്തെ കാലം. ആ കാലഘട്ടത്തിൽ നമ്മൾ ജീവിക്കുമ്പോ അന്നത്തെ മഹദിയായ ഉമ്മു സലമ റളിയല്ലാഹു അൻഹയിലേക്ക് നമ്മളെ ഒന്ന് യാത്ര തിരിക്കേണ്ടതുണ്ട്. അവരുടെ ഭർത്താവിനോടുള്ള സ്നേഹത്തെക്കുറിച്ച് പഠിക്കേണ്ടതുണ്ട്. ഒരു ദിവസം അതാ അതുപോലെ ആ പതിവ് പോലെ ആ മരുഭൂമിയിൽ വന്നിട്ട് സ്വന്തം ഭർത്താവിനെ ഓർത്ത് കരയുന്നത് മുഗീറ എന്ന് പറയുന്ന ആ വലിയ ഗോത്രത്തികളെ സന്തതികളിൽപ്പെട്ട ഒരാൾ അത് കണ്ടപ്പോൾ സുബ്ഹാനല്ലാഹ്
മുഗൈറയുടെ സന്തതികളിൽപ്പെട്ട ആളാണല്ലോ ബീവി ഉമ്മു സലമ റളിയല്ലാഹു അൻഹാ. ആ ഉമ്മു സലമ റളിയല്ലാഹു അൻഹ കരയുന്നത് കണ്ടപ്പോ സുബ്ഹാനല്ലാഹ് വല്ലാത്ത വേദനയായി. ഒരാളതാ ആ രംഗം കാണുകയാണ്. മുഗൈറയുടെ തന്നെ സന്താന പരമ്പരയിൽപ്പെട്ട ഒരാള് ആ രംഗം കാണുകയാണ്. മനസ്സ് വേദനിച്ചു പോയി. ഉമ്മു സലമ റളിയല്ലാഹു അൻഹയോട് വലിയ ആർദ്രത തോന്നുകയാണ്. എന്നിട്ടതാ ഉമ്മു സലമ റളിയല്ലാഹു അൻഹയുടെ ഗോത്രക്കാരെ ചെന്ന് കാണുകയാണ്. നിങ്ങളുടെ കുടുംബക്കാരിയായ ഒരു സഹോദരി എത്ര കാലമായി മരുഭൂമിയിൽ ചെന്നിട്ട് കരയുന്നത് നിങ്ങൾ കാണുന്നില്ലേ? നിങ്ങൾ സമ്മതിക്കുകയാണെങ്കിൽ ആ സഹോദരിയുടെ ഭർത്താവിന്റെ അടുത്തേക്ക് കൊണ്ടുപോകാൻ ഞാൻ തയ്യാറാണ് കേട്ടോ. സുബ്ഹാനല്ലാഹ്, മഹദിയുടെ അടുക്കൽ വന്ന് പറയുകയാണ്, നിങ്ങൾക്ക് സമ്മതമാണെങ്കിൽ നിങ്ങളുടെ ഭർത്താവിന്റെ അടുക്കലേക്ക് നിങ്ങളെ കൊണ്ടുപോകാൻ ഞാൻ തയ്യാറാണ് കേട്ടോ. സുബ്ഹാനല്ലാഹ്, അതാ സ്വന്തം അതേ ആ കുടുംബത്തിൽപ്പെട്ട ഉമ്മു സലമ റളിയല്ലാഹു അൻഹയെ ആ സഹോദരനതാ മദീനയിലേക്ക് കൊണ്ടുപോകാൻ തീരുമാനിക്കുകയാണ്. കുടുംബത്തിന്റെ സമ്മതം ലഭിക്കുകയാണ്. ഉമ്മു സലമ റളിയല്ലാഹു അൻഹക്ക് വലിയ സന്തോഷമായി. ആ യാത്രയിലാണ് മുഅ്മിനീങ്ങളെ ഇത് മനസ്സിലാക്കിയ അബുൽ അസ്വദ് എന്ന് പറയുന്ന ഗോത്രക്കാർ, അഥവാ സ്വന്തം പിതാവിന്റെ ഗോത്രക്കാർ സ്വന്തം മകനെയും തിരിച്ചു കൊടുക്കാൻ തയ്യാറായി. നീണ്ട വർഷങ്ങൾക്ക് ശേഷം നിങ്ങൾ ചിന്തിക്കണം, പ്രയാസങ്ങളും പ്രതിസന്ധികളും ഉണ്ടാകും. അത് ഒരു ദിവസം കൊണ്ട് തീരണമെന്ന് വിചാരിച്ചാൽ അത് പെട്ടെന്ന് അങ്ങനെ നടക്കുന്ന കാര്യമല്ല. എത്രമാത്രം നമ്മൾ ആ വിഷയത്തിൽ നാഥനായ റബ്ബിനോട് കൂടുതൽ അടുക്കുന്നുവോ, ആ വിഷയത്തിന്റെ പരിഹാരത്തിന് വേണ്ടി നാഥനായ റബ്ബിനോട് തേടുന്നുവോ, അതിന്റെ ഗൗരവത്തിനനുസരിച്ച് വലിയ ഫലമുണ്ടാകും മുഅ്മിനീങ്ങളെ. വളരെ ഗൗരവത്തോടുകൂടെ ചിന്തിക്കേണ്ടതുണ്ട്. സുബ്ഹാനല്ലാഹ്, അബുൽ അസ്വദ് എന്ന് പറയുന്ന ഗോത്രക്കാര് സലമ എന്ന് പറയുന്ന മകനെയും തിരിച്ചു കൊടുക്കുകയാണ്. വലിയ സന്തോഷമായി. മകനെ കയ്യിൽ കിട്ടിയപ്പോ ഉമ്മു സലമ റളിയല്ലാഹു അൻഹ മകനെ പിടിച്ച് ചുംബിക്കുകയാണ്, അണച്ചു കൂട്ടുന്നു. ഒരു വർഷത്തിന്റെ ശേഷമാണ് മകനെ കാണുന്നത്. ചിന്തിച്ചു നോക്കണം, ആ ഉമ്മാന്റെ മനസ്സെന്തായിരിക്കുമല്ലേ? മകനെയും കൂട്ടിയതാ ഭർത്താവിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് അതാ മദീനയിലേക്ക് യാത്ര തിരിക്കുകയാണ്. മാഷാ അല്ലാഹ്, വാഹനം തൻഈമിലെത്തുന്നു. ഇന്ന് അതേ ബീവി ആയിഷ റളിയല്ലാഹു അൻഹയുടെ പള്ളിയുള്ള തൻഈമുണ്ടല്ലോ മുഅ്മിനീങ്ങളെ, അവിടെയാണല്ലോ ഉംറയ്ക്ക് വേണ്ടി നമ്മൾ രണ്ടാമത് ഇഹ്റാം കെട്ടാൻ വേണ്ടി പോകുന്ന സ്ഥലം. അവിടെ അങ്ങ് എത്തിയപ്പോൾ സുബ്ഹാനല്ലാഹ്, ഉസ്മാൻ ഇബ്നു ത്വൽഹ എന്ന് പറയുന്ന ഒരാളെ കണ്ടുമുട്ടുകയാണ്. മദീനയിലേക്കാണ് യാത്ര പോകുന്നത്. ദിവസങ്ങളുടെ യാത്ര ദൂരമുണ്ടല്ലോ. സുബ്ഹാനല്ലാഹ്, ഉസ്മാൻ ഇബ്നു ത്വൽഹ മഹദിയായ ഉമ്മു സലമ റളിയല്ലാഹു അൻഹയോട് ചോദിക്കുന്നു, ഓ ഉമയ്യത്തിന്റെ മകളെ, അബൂ ഉമയ്യത്തിന്റെ മകളെ, എവിടേക്കാണ് പോകുന്നത്? ഉമ്മു സലമ റളിയല്ലാഹു അൻഹ പറഞ്ഞു, ഞാൻ മദീനയിലേക്ക് പോവുകയാണ്, ഭർത്താവിന്റെ അടുക്കലേക്ക് പോവുകയാണ്. ഉടനെ ഉസ്മാൻ ഇബ്നു ത്വൽഹ എന്ന് പറയുന്ന ആ മനുഷ്യൻ ചോദിക്കുകയാണ്, നിങ്ങളുടെ കൂടെ ആരുമില്ലേ?
ഉടനെ മഹദിയായ ഉമ്മു സലമ റളിയല്ലാഹു അൻഹ പറയുകയാണ്, വല്ലാഹി വല്ലാഹി, ഇല്ല ഇല്ല, എന്റെ കൂടെ ഈ കുഞ്ഞല്ലാതെ വേറൊരാളും എന്റെ കൂടെ ഇല്ല. ഉസ്മാൻ ഇബ്നു തൽഹ എന്ന് പറയുന്ന ആ നല്ല മനുഷ്യനുണ്ടല്ലോ, ഉമ്മു സലമ റളിയല്ലാഹു അൻഹയെയും കൊണ്ടതാ മദീനയിലേക്ക് യാത്ര തിരിക്കുന്നു. സുബ്ഹാനല്ലാഹ്. മദീനയിലെത്തുകയാണ്, ഭർത്താവിന്റെ അടുക്കലേക്ക് എത്തുകയാണ്. മാഷാ അല്ലാഹ്, കൂടെ കിട്ടിയ ഈ കൊണ്ടുപോകാൻ വന്ന ആളുണ്ടല്ലോ, ഉസ്മാൻ ഇബ്നു തൽഹ, അവരെ കുറിച്ച് ഉമ്മു സലമ റളിയല്ലാഹു അൻഹ പറഞ്ഞത്, അല്ലാഹുവാണ് സത്യം, അബൂ സലമയുടെ കുടുംബത്തിനുണ്ടായ അത്രയും വിപത്തുകളെ മറ്റൊരു കുടുംബത്തിനും ഉണ്ടായതായി എനിക്കറിയൂല. എന്റെ സഹയാത്രികനായി എന്റെ കൂടെ വന്ന ഉസ്മാൻ ഇബ്നു തൽഹയുണ്ടല്ലോ, അന്ന് ഇസ്ലാം മതം സ്വീകരിച്ചിട്ടില്ല, പിന്നീട് ഇസ്ലാം മതം സ്വീകരിച്ചു ആ മഹാൻ. അവരെ കുറിച്ച് മഹദിയായ ഉമ്മു സലമ റളിയല്ലാഹു അൻഹ പറയുകയാണ്, ഇത്രയും മാന്യനായ ഒരു സഹയാത്രികനെ ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ഒറ്റക്കുള്ള യാത്രയാണല്ലോ, ആ യാത്രയിൽ പോലും മഹദിയവറുകൾ പറയുകയാണ്, എന്നെയൊന്ന് നോക്കുക പോലും അയാൾ ചെയ്തില്ല. ഓ മുഅ്മിനീങ്ങളെ, ഉമ്മു സലമ റളിയല്ലാഹു അൻഹ മദീനയിലെത്തുകയാണ്. സുബ്ഹാനല്ലാഹ്, അബൂ സലമ റളിയല്ലാഹു അൻഹുവിനെ അവര് കണ്ടുമുട്ടുന്നു. ആ സമാഗമത്തിന് പറഞ്ഞറിയിക്കാൻ കഴിയാത്ത സന്തോഷമുണ്ടല്ലോ. സുബ്ഹാനല്ലാഹ്, വല്ലാത്ത ഒരു കുളിര്, വല്ലാത്ത ഒരു ആനന്ദം. എത്രയോ കാലങ്ങളായി, മാസങ്ങളായി കാത്തു നിൽക്കുന്ന ആ വസന്തം വന്നിരിക്കുകയാണ്. സ്വന്തം ഭർത്താവിനെ കൂടെ കിട്ടിയിരിക്കുകയാണ്. ഉമ്മു സലമ റളിയല്ലാഹു അൻഹക്ക് വലിയ സന്തോഷമായി, അബൂ സലമ റളിയല്ലാഹു അൻഹുവിനും വലിയ സന്തോഷമായി കേട്ടോ. മുഅ്മിനീങ്ങളെ, ആ ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികളും ഒരുപാട് പ്രയാസങ്ങളും വേദനകളും വന്നിട്ടുണ്ട്. അപ്പോഴെല്ലാം ഒരു ഭാര്യയുടെ നല്ല ആഢ്യതയോടെ, ഒരു ഭാര്യയുടെ കരുത്തോടെ, ഒരു ഭാര്യയുടെ ഈമാനോടെ അവിടെ പിടിച്ചു നിന്നു ബീവി ഉമ്മു സലമ റളിയല്ലാഹു അൻഹാ. അഹ്ലുസുന്നയുടെ ആശയധാരയിലൂടെ അറിവനുഭവങ്ങളുടെ അനുഭവവീതികളിലേക്ക് തത്സമയം മിഴിതുറന്ന് പ്രേക്ഷക മനസ്സുകളിലെ മികവിൻ്റെ ജ്ഞാനചാലകം ഇപ്പോൾ ജനസമ്മതിയുടെ മുന്നേറ്റത്തികവിൽ. ഈ ജ്ഞാനപ്രയാണത്തിൻ്റെ സഹയാത്രികർക്ക് സ്നേഹഭാവുകങ്ങൾ.